ഫ്രണ്ട്സ് ഗുഡ് മോർണിംഗ്. ഇപ്പോൾ സമയം രാവിലെ 1:10. ഇന്നൊരു യാത്ര പോകാൻ കരുതി, വേറെ എങ്ങോട്ടുമല്ല, കാശ്മീരിലോട്ട്. അപ്പോൾ പോകുന്നത് പഞ്ചാബ് വഴി ഹിമാചൽ പ്രദേശ് വഴി കാശ്മീരിലോട്ട്, അങ്ങനെയാണ് യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് കൊച്ചി എയർപോർട്ടിലാണ്. അപ്പോൾ കൊച്ചി എയർപോർട്ടിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാലോ, കാണാൻ നല്ല നല്ല വ്യൂ ആണ് രാത്രി ഉള്ളിൽ നിന്ന്. അപ്പോൾ അതേ നിങ്ങൾ നോക്കിയേ, പലതരത്തിലുള്ള കളേഴ്സായിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് ക്ലിയർ ആവില്ല, കാരണം ഉള്ളിലുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അങ്ങനെ ഫ്ലൈറ്റ് ജസ്റ്റ് ടേക്ക് ഓഫ് ചെയ്തു. ഉള്ളിൽ നിന്നുള്ള നല്ലോണം ഉറക്കം വരുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ഉള്ളിൽ പുറത്തെ ആ വ്യൂ കാണാനായിട്ട് കുറച്ച് നേരത്തേക്ക് കണ്ണൊക്കെ തുറന്ന് പിടിച്ചിട്ടിരിക്കുക. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഉറങ്ങും, കാരണം ഒരു 4 മണിക്കൂർ യാത്ര ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ചണ്ഡീഗഡ് ലാൻഡ് ചെയ്തു. ഉടനെ ഒരു ചായക്കുള്ള പരിപാടി നോക്കി. അപ്പോൾ അവിടെ നല്ല മണ്ണിൻ്റെ ചട്ടിയിലുള്ള ചായ തന്നു. 70 രൂപയാണ് ചായയുടെ വില. നല്ല രസമുണ്ട് ചായ കുടിക്കാൻ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേറൊരു വൈബായിരുന്നു. അവിടെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ കൂടെ നേരെ എന്താ പറയുക, ചേട്ടൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ പോന്നു. അപ്പോൾ ഇവിടുത്തെ റോഡൊന്നും കുഴപ്പമില്ല, നല്ല റോഡുകളൊക്കെയാണ്. പക്ഷേ കുറച്ച് റഫാണ്. റഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ അത്ര ഒരു ഫിനിഷിംഗ് ഒന്നുമില്ല. കാര്യം എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ നാട്ടിൽ റോഡുകളും ഇപ്പോൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായില്ലേ. ഇവിടെ ഹൈവേ ഒക്കെയാണ്, പക്ഷേ ആൾക്കാർ അത്ര ട്രാഫിക് റൂൾസൊന്നും പാലിക്കുന്നൊന്നുമില്ല. അപ്പോൾ പോണ വഴി എന്തായാലും ഒരു മാർക്കറ്റിൽ ഞങ്ങൾ ജസ്റ്റ് കയറി. മാർക്കറ്റ് എന്ന് പറയുന്നത് പടക്കത്തിൻ്റെ മാർക്കറ്റാണ്. നമ്മുടെ നാട്ടിലെ പോലെ എനിക്ക് തോന്നുന്നില്ല ലൈസൻസൊക്കെ ഇവർക്ക് കൂടെ ആവശ്യമുണ്ടെന്ന്. കാരണം നിങ്ങൾ നോക്കി, റോഡ് സൈഡിൽ ഒത്തിരി ഉണ്ട് ഇങ്ങനത്തെ. ഇപ്പോൾ ദീപാവലിയുടെ ടൈമും കൂടിയല്ലേ, അതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി. അപ്പോൾ ഓർഡർ ചെയ്ത് വേറെ ഒന്നുമല്ല, പൊറോട്ട മിക്സ്ഡ് പൊറോട്ട. അപ്പോൾ അതിനുള്ളിൽ എന്തൊക്കെയോ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൻസിയൊക്കെ നല്ല വിശപ്പിലിരിക്കുകയായിരുന്നു, അഞ്ജലിയും. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് വീണ്ടും യാത്ര തുടർന്നു. കാരണം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഒരു 2 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ പോണ വഴി നമുക്ക് ഇവരുടെ എന്താ പറയുക, ഒരുപാട് ഇവരുടെ പ്രാർത്ഥനാ സ്ഥലങ്ങൾ കാണാം, സിഖുകാരുടെ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി ഒരു മാർക്കറ്റിലും കയറി, കുറച്ച് പച്ചക്കറി വാങ്ങാനായിട്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലത്രയും ഫ്രഷ് പച്ചക്കറികളല്ല. അപ്പോൾ അവർ പറഞ്ഞ ഇവിടെ ഇപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറി കിട്ടും. പക്ഷെ എന്നാലും ഇവിടെ ഉണ്ട് കേട്ടോ, അവർ നല്ല ഭംഗിയൊക്കെ ആയിട്ട് അടക്കി വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ. നാട്ടിലില്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ ഞാനിവിടെ കണ്ടു, എനിക്ക് അതിൻ്റെ പേരറിയില്ല, മേലെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ചേട്ടൻ താമസിക്കുന്ന സ്ഥലത്തെത്തി. ഇവിടെയാണ് ഞങ്ങൾ ഈ വരുന്ന 2-3 ദിവസം തങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് നമ്മൾ യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു കണ്ടേ, ആപ്പിൾ മരം ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. കുറച്ച് നല്ല പൂക്കളൊക്കെ ഉണ്ട്, നമ്മുടെ 10 മണി പൂക്കൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല വെയിലൊക്കെ ഉണ്ട്, അതോടൊപ്പം തന്നെ നല്ല അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്. നല്ല രസമുണ്ട്, വ്യൂ കാണാനായിട്ട് നല്ല രസമുണ്ട്. പിന്നെ ഞാൻ വേറൊരു സ്ഥലം കാണിച്ചുതരാം. ഇപ്പോൾ ഇവിടെയുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. സ്ഥലമൊന്നും ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, ഇവിടെ ഫ്രൂട്ട്സിന് കണ്ടത്. വേറൊരാളുടെ കൂടി ഇരിക്കുന്ന നോക്കി, നല്ല വെറുതെ നടക്കുക. ഞാൻ പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് പയ്യൊന്ന് നടന്നു നോക്കി. അപ്പോൾ നോക്കിയപ്പോഴല്ലടാ നല്ല ഓറഞ്ച് കേട്ടോ, ഓറഞ്ചിൻ്റെ മരമാണത്. നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, നല്ലോണം. എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളവർക്ക് പറിക്കാൻ സമയമില്ലെന്ന് തോന്നുന്നു. ഒക്കെ അത്യാവശ്യം നല്ല പഴുത്ത കിടക്കുന്നത്. അപ്പം ഞാനെന്തായാലും ഇന്ന് നമ്മൾ ഓറഞ്ച് എന്തായാലും 1 കിലോ പറിച്ച് കഴിക്കും. കാരണം കിടക്കുന്നുണ്ട്, നമുക്ക് പറിക്കാതിരിക്കാൻ പറ്റില്ല. ഇതാണ് ലിച്ചിപ്പഴം. നമ്മുടെ വീട്ടിലും ഉണ്ട്, പക്ഷേ ഉണ്ടായിട്ടില്ല. ഇവിടെ ഉണ്ടായെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടോ, ഓറഞ്ച് കണ്ടോ, ഒത്തിരി ഓറഞ്ച് ഉണ്ട്, നിറയെ ഓറഞ്ച് ഉണ്ടായിട്ടുണ്ട്. അന്ന് അധികം പൊക്കമൊന്നുമില്ല, നമുക്കൊക്കെ കയ്യെത്തിച്ച് പൊട്ടിക്കാവുന്ന ദൂരത്തിലാണ് ഓറഞ്ച് എല്ലാം കിടക്കുന്നത്. അതും അത്യാവശ്യം നല്ല പാകമായ ഓറഞ്ചുകളാണ്, നല്ല ഇതായിട്ട് കിടക്കുന്ന ഓറഞ്ചുകളാണ് എല്ലാം. പിന്നെ അപ്പോൾ ഇവിടെ 2 ഫ്രണ്ട്സിനെ കണ്ടു. വേറെ 2 പേര് കൂട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്നേഹത്തോടുകൂടി മുൻപരിചയമുള്ള പോലെയൊക്കെ ബിഹേവ് ചെയ്യണ കണ്ടിട്ട് കേട്ടോ. നല്ല നമ്മൾ കണ്ട് ആദ്യം കുറച്ചെങ്കിലും അടുത്ത് നിന്നപ്പോൾ ഭയങ്കര സ്നേഹമായി 2 പേർക്കും. അപ്പോൾ അങ്ങനെ നമുക്കന്ന് വീടിൻ്റെ ഉള്ളിലൊന്ന് കാണാം. ഞങ്ങൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി എന്താ പറയുക, ഒന്ന് ഫ്രഷ് ആവാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താമസിക്കാനായിട്ടുള്ള സ്ഥലം തന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലതാണ്. 2 പേരും ഓൾറെഡി ഉള്ളിലുണ്ട്. അവർ ഓൾറെഡി ഫ്രഷ് ആവാനായിട്ട് ഉള്ളിൽ കയറി ബാഗൊക്കെ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചു. അപ്പോൾ നല്ലൊരു വീടാണ്. നമുക്ക് നല്ലൊരു റൂം തന്നിട്ടുണ്ട്, താങ്ക് യു. റൂമിൽ ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് 3 ബെഡുണ്ട്. സുഖമായിട്ട് ഞങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാം. ഞങ്ങളപ്പോൾ ഫ്രഷ് ആവാനൊക്കെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് റൂം കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ഒരു ഡൈനിങ് ഹാളുണ്ട്. ഡൈനിങ് ഹാൾ എന്താ പറയുക, റിസപ്ഷൻ ഏരിയ, അങ്ങനെ വേണമെങ്കിൽ വിളിക്കാം. കണ്ടോ, ഇവിടെ ഉണ്ട്. പിന്നെ കിച്ചൺ അപ്പുറത്തുണ്ട്. പിന്നെ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ല നീറ്റായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്. നമ്മുടെ കിച്ചണിൽ ഒരാളുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടിട്ടില്ല, എന്തായാലും അദ്ദേഹത്തെ പരിചയപ്പെടും.
അദ്ദേഹമാണ് നമുക്കിന്ന് ഫുഡൊക്കെ റെഡിയാക്കി തരാൻ പോകുന്നത്. നമ്മൾ ഹെൽപ്പ് ചെയ്യും എന്തായാലും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്തായാലും ഒന്ന് ഫ്രഷ് ആവാനുണ്ട്, കുറച്ച് ടയേർഡാണ്. അപ്പോൾ അതുവരെ എന്താ പറയുക, തമിഴിലൊക്കെ പറയുന്ന പോലെ വീണ്ടും സന്ധിക്കും വരെ വണക്കം.